ഹലോ ഫ്രണ്ട്സ്, ബൾബ് മീഡിയയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, ഡ്രൈവിംഗ് പഠിച്ചു വരുമ്പോൾ നമുക്ക് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഫോർ വീലർ ആണെങ്കിൽ റോഡ് ടെസ്റ്റും അതിനോടൊപ്പം തന്നെ എച്ച് എന്നും പറഞ്ഞിട്ട് നമ്മൾ ഗ്രൗണ്ടിൽ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. പഠിക്കുന്നവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എച്ച് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ടാസ്ക് തന്നെയാണ്. അതായത് വണ്ടി മുന്നോട്ട് എടുക്കുന്നതിന് നമുക്ക് വളരെയധികം എളുപ്പമായിരിക്കാം. ഒരുപക്ഷെ ക്ലച്ച് അഡ്ജസ്റ്റ്മെൻറ്റെല്ലാം റെഡിയായി വരുമ്പോഴത്തേക്ക് നമുക്ക് മുന്നോട്ട് എടുക്കുന്നതിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നാൽ നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ട്രാക്കിൽ എച്ച് എന്നുള്ള രീതിയിൽ എടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ, നമുക്ക് സ്റ്റിയറിങ് ബാക്കിലേക്ക് റൈറ്റിലേക്കാണോ ലെഫ്റ്റിലേക്കോ പോകുന്ന സമയത്ത് വലത്തേക്കാണോ ഇടത്തേക്കാണോ സ്റ്റിയറിങ് തിരിക്കേണ്ടതെന്നുള്ളതിന് വലിയൊരു ഡൗട്ട് ഉണ്ടാവാറുണ്ട്. വളരെ കൺഫ്യൂഷനായിട്ടുള്ളൊരു കാര്യമാണ് അത്. അതെങ്ങനെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അനുമ്പായിട്ട് ഞങ്ങളുടെ ഈ ചാനൽ ബൾബ് മീഡിയ എന്നുള്ള ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുമാത്രമല്ല, അതിനകത്തോടെ ബെൽ ബട്ടൺ കൂടെ നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കൊണ്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് നമുക്ക് ഒരു എച്ച് എടുക്കണം. റോഡ് ടെസ്റ്റ് മാത്രം പോരാ, ഗ്രൗണ്ടിൽ എച്ച് ട്രാക്കും കൂടെ ചെയ്താൽ മാത്രം നമുക്ക് ലൈസൻസ് കിട്ടുള്ളൂ എന്നറിയാം. അപ്പോൾ ഈ എച്ച് എടുക്കുന്ന സമയത്ത് ഡ്രൈവിംഗ് തുടക്കക്കാരെ സംബന്ധിച്ച് വളരെ കൺഫ്യൂഷൻ ഉള്ള ഒരു സംഭവമാണ് നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ സൈഡിലേക്ക് തിരിക്കുന്നത്. അതായത് ഏതെങ്കിലും വശങ്ങളിലേക്ക്, വലതുവശത്തേക്കോ ഇടതുവശത്തേക്കോ റിവേഴ്സിൽ തിരിക്കുന്ന സമയത്ത് വളരെയധികം കൺഫ്യൂഷനും ടെൻഷനൊക്കെ ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിൽ ഒരു കാര്യം ശ്രദ്ധിച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് റിവേഴ്സിൽ ലെഫ്റ്റ് റൈറ്റും തിരിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അത് എന്താണെന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഫ്രണ്ടിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും വളരെ എളുപ്പമാണ്. വലത്തേക്ക് തിരിക്കണമെങ്കിൽ സ്റ്റിയറിംഗ് വലത്തേക്ക് തിരിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ ലെഫ്റ്റിലേക്കുള്ള ട്രെയിനിംഗ് ആണെങ്കിൽ നമുക്ക് സ്റ്റിയറിംഗ് ലെഫ്റ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ റിവേഴ്സ് എടുക്കുന്ന സമയത്താണ് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ വരുന്നത്. ബാക്കിലേക്ക് റൈറ്റിലേക്ക് തിരിക്കുമ്പോൾ സ്റ്റിയറിംഗ് ലെഫ്റ്റിലേക്കാണോ റൈറ്റിലേക്കാണോ തിരിക്കേണ്ടത്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലേക്ക് റിവേഴ്സിൽ ലെഫ്റ്റിലേക്ക് തിരിക്കുന്ന സമയത്തും അങ്ങനെ ഒരു ഡൗട്ട് വരുന്നുണ്ട്. അതായത് സ്റ്റിയറിംഗ് വലത്തേക്ക് ഇടത്തേക്ക് തിരിക്കേണ്ടത് എങ്ങോട്ട് തിരിക്കണം എന്നുള്ളത്. അപ്പോൾ അതിലൊരു കാര്യം ശ്രദ്ധിച്ചാൽ മാത്രം മതി, നമ്മുടെ ഏത് സമയത്താണെങ്കിലും, മുന്നോട്ട് എടുക്കുന്ന സമയത്താണെങ്കിലും വാഹനം പിന്നിലേക്ക് എടുക്കുന്ന സമയത്താണെങ്കിലും നമ്മളിരിക്കുന്ന വശം, നമ്മളിരിക്കുന്ന പൊസിഷനിൽ നിന്ന് വലത് ഭാഗത്തേക്കാണ് നീങ്ങുന്നതെങ്കിൽ, അതായത് മുന്നിലേക്ക് വലത്തേക്കുള്ള ട്രെയിനിംഗ് ആണെങ്കിലും പിന്നിലേക്ക് നമ്മളുടെ വലതുഭാഗത്തേക്കാണ് തിരിയുന്നതെങ്കിൽ, പിന്നിൽ വലത്തേക്കാണ് തിരിയുന്നതെങ്കിലും സ്റ്റിയറിംഗ് എപ്പോഴും വലത്തേക്ക് തന്നെ ആയിരിക്കണം തിരിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്കാണ് തിരിക്കേണ്ടതെങ്കിൽ, അതായത് മുന്നിലേക്ക് ലെഫ്റ്റ് ടേണിംഗ് ആണെങ്കിലും അതുപോലെ തന്നെ പിന്നിലേക്ക് നമ്മളുടെ ഈ ഭാഗത്തു നിന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് ടേൺ ചെയ്യുന്നതെങ്കിൽ സ്റ്റിയറിംഗ് ലെഫ്റ്റിലേക്കുമാണ് തിരിക്കേണ്ടത്. വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു രീതിയാണിത്. ശരിക്കും നമ്മൾ എച്ച് എടുക്കുന്ന സമയത്ത് ഒട്ടും കൺഫ്യൂസ്ഡ് ആവേണ്ട ഒരു കാര്യമില്ല. ഈ ഒരു രീതി നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. എപ്പോഴും ഇടത് ഭാഗത്തേക്ക് തിരിയണമെങ്കിൽ, അത് ഫ്രണ്ടിലേക്കാണെങ്കിലും അതുപോലെ തന്നെ ബാക്കിലേക്കാണെങ്കിലും, ഇടത് ഭാഗത്തേക്കാണെങ്കിൽ നമ്മൾ സ്റ്റിയറിംഗ് ലെഫ്റ്റിലേക്ക് തിരിക്കുക. അത് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇത് നമുക്കിപ്പോൾ ഈ എച്ച് എടുക്കുന്ന സമയത്ത് മാത്രമല്ല ആവശ്യം വരുന്നത്, ശരിക്കും നമ്മൾ വാഹനം ഉപയോഗിക്കുന്ന സമയത്ത്, വാഹനം തിരിക്കുന്ന സമയത്തൊക്കെ, നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് എപ്പോഴും ആവശ്യം വരുന്ന രീതി തന്നെയാണ്. അപ്പോഴും ഈ ഒരു മാർഗം നമ്മൾ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഈ ഒരു കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അതായത് വാഹനം എപ്പോഴും ലെഫ്റ്റിലേക്ക് ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് ലെഫ്റ്റിലേക്ക് ഇരിക്കുക, റൈറ്റിലേക്ക് ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് തിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അത് മാത്രമല്ല, ഞങ്ങളുടെ ചാനൽ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.